മദ്രസകൾ അടച്ചുപൂട്ടിയില്ലെങ്കിൽ മറ്റ് വഴികൾ തേടുമെന്ന് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. 9 വർഷത്തെ പഠനത്തിന് ശേഷമാണ് മദ്രസകൾ പൂട്ടണമെന്ന റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് പ്രിയങ് കനുങ്കോ മീഡിയ വണ്ണിനോട് പറഞ്ഞു. മദ്രസകളിലേക്ക് നൽകുന്ന ധനസഹായം നിർത്തലാക്കണം, മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉടൻ തന്നെ സ്കൂളുകളിലേക്ക് പോകണമെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ് കനുങ്കോ ഇപ്പോൾ മീഡിയയോടൊപ്പം ചേരുകയാണ്. Sir, now why this decision? We have released a report. According to our report, after 9 years of consultation and conducting various inquiries, going through thousands of documents and the reports, we came to a conclusion that these madrasa boards are really white elephants of misdeeds. We have categorically mentioned this in our report, and this madrasa board need to be closed down, and all the fundings going to madrasa need to be stopped immediately. All the children studying in these madrasas who are recognized or unrecognized, whatever, need to go to the school. They should enroll in the school. The state governments like Kerala, especially I'm telling it to you that Kerala government has lied in response to a notice we have served to Chief Secretary. They have categorically told us that they don't have any madrasa and they are not giving grants to any madrasa. It is a blatant lie. We have mentioned the evidences of funding what they are providing to the Madrasa Teacher Welfare Association from the taxpayers' money and the list of madrasa running in the state of Kerala. So I can say that Kerala state government by conducting this type of mischievous behavior, putting some wrong information to a commission, is really not working in a secular manner. They are into appeasing the Muslim community and not welfaring their children. Just now Muslim League said the allegations. I don't want to any political party or any person comment on any political party or any person who are responsible for partition of India. If they did not close the madrasas, what will be the... There are many ways. The parliament is there, the courts are there. The above all, the citizens of India are getting everything on in the reports. How much days do you allow for this? It's up to them. Thank you. എന്തായാലും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മദ്രസകളെല്ലാം പൂട്ടണം, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളോട് പ്രതികരിക്കാനില്ല എന്നുമാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ മീഡിയയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഇമ്രാൻ അൻസാരിക്കൊപ്പം അരവിന്ദ് പി ആർ മീഡിയ വൺ. യെസ്, പി ആർ അരവിന്ദ് തന്നെ വിവരങ്ങൾ നൽകാൻ അയച്ചേരുന്നുണ്ട്. അരവിന്ദ് വിവാദ നിർദ്ദേശം നൽകിയ പ്രിയങ് കനുങ്കോ തന്നെയാണ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്. ഈ വിവാദ നിർദ്ദേശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്തൊക്കെ ന്യായീകരണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്? എന്തായാലും തന്റെ വിവാദ നിർദ്ദേശത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കഴിഞ്ഞ 9 വർഷത്തെ കൂടിയാലോചനകൾക്കും അതുപോലെ തന്നെ അന്വേഷണത്തിനും ആയിരക്കണക്കിന് രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇവർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. മദ്രസകൾ അടച്ചു തന്നെ പൂട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതുകൂടാതെ തന്നെ മദ്രസകൾക്ക് നൽകുന്ന ധനസഹായം നിർത്തലാക്കണം, മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ഉടൻ തന്നെ സ്കൂളുകളിലേക്ക് പോകണമെന്നുമാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കേരള സർക്കാരിനെതിരെയും ചില ആരോപണങ്ങൾ അദ്ദേഹം ഉയർത്തിയിരുന്നു. ഈ മദ്രസകളുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസ് ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരുന്നു. പക്ഷേ ചീഫ് സെക്രട്ടറി മറുപടി നൽകിയതിൽ മദ്രസകൾ കേരളത്തിൽ ഒരു മദ്രസകളും ഇല്ലെന്നും അതുപോലെ തന്നെ മദ്രസകൾക്ക് ധനസഹായം നൽകുന്നില്ല എന്നുമാണ് കേരള സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് തീർത്തും കള്ളമാണെന്നാണ് ഇപ്പോൾ ചെയർമാൻ ചൂണ്ടിക്കാണിക്കുന്നത്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. അതേസമയം മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ നടപടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം ഇത്തരം ആരോപണങ്ങളോട് താൻ പ്രതികരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ചെയർമാൻ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ മദ്രസകൾ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും ഇപ്പോൾ ചെയർമാൻ ചൂണ്ടിക്കാണിക്കുന്നു. സുപ്രീം കോടതിയുണ്ട്, അതുപോലെ തന്നെ പാർലമെന്റ് അടക്കമുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകുമെന്നുമാണ് ഇപ്പോൾ ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അരവിന്ദ്, അതായത് എന്തിന് മദ്രസകൾ പൂട്ടണം എന്നൊരു ചോദ്യം ചോദിച്ചില്ലേ? എന്താണ് അവിടെ നടക്കുന്നത്? അവിടെ മതവിദ്യാഭ്യാസം അത് അത്ര കണ്ട് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണോ? സമൂഹത്തിൽ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം കൂടിയാണ്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ അരവിന്ദ് ചോദിച്ചിരുന്നു. അദ്ദേഹം വളരെ ധൃതിയിലായിരുന്നു. അത്തരം പ്രതികരണത്തിലേക്കൊന്നും കടക്കുവാനായി അദ്ദേഹം തയ്യാറായില്ല. ഞാൻ ആദ്യത്തെ ചോദ്യം അത് തന്നെയായിരുന്നു ചോദിച്ചത്, എന്തുകൊണ്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ബാലാവകാശ കമ്മീഷൻ പോയെന്ന്. പക്ഷേ 9 വർഷത്തെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഇത്തരം റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും തീർത്തും ഈ മദ്രസകളുടെ പ്രവർത്തനം ശരിയല്ല തരത്തിലുള്ള പരാമർശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. തികച്ചും ധനസഹായമടക്കം സംസ്ഥാന സർക്കാരുകൾ നൽകുന്നത് നിർത്തലാക്കണം. മദ്രസകളിൽ പോകുന്നത് കൊണ്ട് കുട്ടികൾക്ക് വേണ്ട ഉപയോഗമില്ല, അല്ലെങ്കിൽ തെറ്റായ ദിശയിലേക്ക് പോകുന്നു എന്നൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിവാദ നിർദ്ദേശത്തിൽ ഉറച്ചു
നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉൾപ്പെടെ ഉള്ളത്. എന്തായാലും അല്പസമയം മുമ്പ് മുസ്ലിം ലീഗ് നേതാക്കളടക്കം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ വ്യക്തമാക്കിയത് തങ്ങൾ ഉടൻ തന്നെ ഈ വിഷയം ശക്തമായി ഉയർത്തും, പാർലമെന്റിലടക്കം ഈ വിഷയം ഉയർത്തി പ്രതിഷേധം നടത്തുമെന്ന് തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ വ്യക്തമാക്കിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, ഭരണഘടനാ വിരുദ്ധമെന്നടക്കമാണ് മുസ്ലിം ലീഗ് ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടൊപ്പം തന്നെ ശക്തമായ വിമർശനം രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. പക്ഷേ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തയ്യാറായിട്ടില്ല. ശരി, വിവാദം കത്തിപ്പടരുമ്പോഴും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ മീഡിയ വണ്ണിനോട് സംസാരിച്ചത്. മദ്രസകൾ പൂട്ടണമെന്ന നിർദ്ദേശത്തിൽ നിലപാടിൽ മാറ്റമില്ല, പൂട്ടിയില്ലെങ്കിൽ മറ്റ് വഴികൾ നോക്കും, പാർലമെന്റ് അടക്കം മറ്റ് കോടതിയടക്കമുള്ള നിയമ നടപടികളിലേക്ക് കൂടി കടക്കുമെന്നാണ് പ്രിയങ്ക അനൂഗ് അല്പസമയം മുൻപ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഡി ധനസുമോദ് കൂടി ചേരുകയാണ്. ധനസുമോദ്, പ്രിയങ്ക അനൂഗയുടെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് 9 വർഷം ത്തെ പഠനത്തിന് ശേഷമാണ് ഇത്തരം ഒരു തീരുമാനത്തിൽ എത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ വളരെ പെട്ടെന്ന് ഒരു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ഒരു നടപടി എന്നതല്ല, ഒരുപക്ഷെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ മദ്രസകൾ പൂട്ടിക്കണം അല്ലെങ്കിൽ നിർത്തലാക്കണം എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടെ തന്നെ കൊടുത്ത ഒരു നിർദ്ദേശമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ? കൃത്യമായ ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ അരവിന്ദ് പ്രിയങ്കാനുവിനോട് സംസാരിച്ചതിന് ശേഷം നമുക്ക് മനസ്സിലാകുന്നത്. കാര്യം, നീണ്ട 9 വർഷത്തിന് ശേഷം നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. മദ്രസ ആക്ട്, യു പിയിലെ മദ്രസ ആക്ടുമായി ബന്ധപ്പെട്ട കേസുകളാണ് നടക്കുന്നത്. ഈ കേസിൽ കക്ഷിയല്ലാതിരുന്നിട്ട് പോലും ബാലാവകാശ കമ്മീഷൻ പിന്നീട് കക്ഷി ചേരുകയും അതിൽ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സത്യവാങ്മൂലത്തിന്റെ അന്തസത്തയും ഈ മദ്രസകൾ ഒഴിവാക്കണം, അതിൽ ധനസഹായം നിർത്തണം എന്ന് തന്നെയായിരുന്നു. കാര്യം, നമുക്കിന്നലെ ഈ വാർത്തകൾ ആദ്യം ലഭിക്കുമ്പോൾ തന്നെ ആദ്യ വാർത്ത ഇത് ധനസഹായം നിർത്തണം എന്നായിരുന്നു. പിന്നീടാണ് ഒരു ഉച്ചയോടുകൂടിയാണ് ഇതിനകത്ത് മദ്രസ ബോർഡ് കൂടി നിർത്തണം എന്നുള്ള ഒരു നിലപാട് ചൈൽഡ് കമ്മീഷന്റെ ഭാഗത്ത്